Tibigay ka siya da? Naman na kasi. ಬಿತ್ತು ಪಕ್ಕದ ಮನೆನೂ ಹೋಯ್ತದೆ ಪಕ್ಕದೂ ಹೋಯ್ತದೆ ನನ್ನ ವಿಡಿಯೋದ ಬಸ್ಸಾಗಿ ಬರ್ತದೆ ಮಾಡಿದ್ದೀನಿ ಇಷ್ಟೇ ಆಗೋದು ಗುಣ ಮನೆ ಇದ್ದಾರ ಚೆನ್ನಾಗಿದ್ದಾರ ಅಂತ ಅಯ್ಯೋ ನೋಡಿ ಫುಲ್ ಅಡ್ಕೋಬೇಕು ದೇವ್ರೇ ഇതിലാ കുഞ്ഞേട്ടാ വെള്ളം വരുന്നത് മാറിക്കാവും എന്റെ ദൈവമേ വെള്ളം വരുന്നേ ഉള്ളൂ ഇതാ മേലെ വരുന്നേ ഉള്ളൂ ഇറക്കണം മരം പൊട്ടുന്നു മരം പിന്നെ പൊട്ടുന്നുണ്ട് അത് ആ ഭാഗം പൊട്ടുന്നു ആ ഭാഗം അതുകൊണ്ട് ആ ഭാഗം പൊട്ടുന്നു ഇങ്ങോട്ട് വരില്ലേട്ടാ এখানটা পড়ে যাবো তো ঘরটি ঢুকছে উপরে লাইনটা করে এখানে নেমে যা এখান থেকেও নেমে যা